നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് കഴിഞ്ഞു പോയ ഒരു കാര്യത്തെക്കുറിച്ചാണ്. എന്താണെന്ന് വെച്ചാൽ, ദീപാവലി നിങ്ങളെല്ലാവരും കണ്ടിരുന്നു. ദീപാവലി ഇന്ത്യയിൽ, നോർത്ത് ഇന്ത്യയിൽ വളരെ ഗംഭീരമായിട്ട്, കേരളം ഒഴികെ മറ്റുള്ള എല്ലാ സംസ്ഥാനങ്ങളിലും വളരെ ഗംഭീരമായിട്ട് ആഘോഷിക്കുന്നു ദീപാവലി. പലർക്കും ദീപാവലി എന്ത്, എന്തിനെന്ന് അറിഞ്ഞുകൂടാ. ഇത് തന്നെ ജനങ്ങളെ വലിയ രീതിയിൽ ഉത്ബോധിപ്പിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വലിയ ആൾദൈവം, ആളുടെ വിശദീകരണം ഉണ്ടായിരുന്നു. ദീപാവലി എന്നാൽ കൃഷ്ണൻ നരകാസുരനെ നിഗ്രഹിച്ചു എന്നാൽ, ഇതെല്ലാം കഥകളാണ്. ഞാനെപ്പോഴും പറയാറുണ്ട്, പുരാണങ്ങളും ഇതിഹാസങ്ങളും എല്ലാം കഥകൾ മാത്രം. മഹർഷിമാർ നമ്മളെ ദേവചൈതന്യത്തിലേക്ക് എത്തിക്കുന്നതിനുണ്ടാക്കിയ കഥകൾ. കൃത്യമായിട്ട് അവർ പറഞ്ഞു തന്ന മന്ത്രങ്ങളെല്ലാം ഫോളോ ചെയ്താൽ ഏതൊരു മനുഷ്യനും ഈശ്വരനിലേക്ക് എത്താൻ സാധിക്കും. അത് പിൽക്കാലത്ത് പൂജാതികർമ്മങ്ങൾ ചെയ്തവർ മാത്രം, അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി മാത്രമായിട്ട് വളച്ചൊടിച്ചു, അങ്ങനെ ജനങ്ങൾക്ക് അതിൻ്റെ ശരി തെറ്റുകൾ മനസ്സിലാക്കാൻ കഴിയാതെ പോയി. അങ്ങനെ ദേവനെ പൂജിക്കുന്നവർ ദേവനേക്കാൾ മുകളിലേക്ക് കയറുകയും ദേവൻ താഴേക്ക് പോവുകയും ജനങ്ങൾ അടിമകളായി മാറുകയും ചെയ്തു. അപ്പോൾ ഇവിടെ നരകാസുരനെ നിഗ്രഹിച്ചു, അതിൻ്റെ അടയാളമായിട്ട് പറയുന്നു. അതുതന്നെ നമുക്ക് ദുരിത ജീവിതം നയിക്കുന്നവർക്ക് ജീവിതം നരകമായി തോന്നും. ഒരു ദിവസം തള്ളി നീക്കുക എന്നാൽ ഒരു ദിവസം, ഒരു മാസത്തിൻ്റെ അളവിൽ അത്ര ദുരിതമുള്ളവർക്കായിരിക്കും സമയം കടന്നു പോകുവാൻ പറ്റാതെ പോകുന്നത്. മറിച്ച് നല്ല സന്തോഷത്തോടുകൂടി ജീവിക്കുന്നവർക്ക് ഈ ദിവസങ്ങളൊന്നും തികയാതെ വരും. അതാണ് നരകവും സ്വർഗവും. അപ്പം നരകയാതന അനുഭവിക്കുന്നു, അതിൽ നിന്നുള്ള ഒരു മോചനമാണ് ദീപാവലി എന്ന പേരിലാണ് ഈ മിടുക്കൻ നിങ്ങൾക്കൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടാവുക. ഇതന്നെ നോർത്ത് ഇന്ത്യയിലുള്ളൊരു വിശ്വാസം. സീത രാവണ നിഗ്രഹത്തിന് ശേഷം രണ്ടാമത് അയോധ്യയിൽ ആദ്യമായിട്ട് വന്ന ദിവസമാണ് ദീപാവലി എന്നുള്ള ഒരു രീതിയിൽ ആഘോഷിക്കുന്നു. ബംഗാളിൽ ദുർഗാപൂജയായിട്ട് ആഘോഷിക്കുന്നു. ചിലയിടത്ത് ഗണപതിക്കും ലക്ഷ്മിക്കും പൂജ ചെയ്യുന്നു. നോർത്ത് ഇന്ത്യയിലെല്ലാം ഗണപതിക്കും ലക്ഷ്മിക്കും പൂജ ചെയ്യുന്നു. കേരളീയർക്ക് ഇത് എന്താണെന്ന് അറിഞ്ഞുകൂടാ. കുറച്ച് പേര് നോർത്ത് ഇന്ത്യൻസ് ഉള്ളവർ, അല്ലെങ്കിൽ തമിഴ്നാട്ടുകാർ, ആന്ധ്രക്കാർ, കർണാടകക്കാരുള്ളവർ അവരുടെ കൂടെ ചേർന്ന് ആഘോഷിക്കുന്നു. സത്യത്തിൽ സംഭവിച്ചത് എന്താണ്? ദീപാവലി എന്ന് പറയുമ്പോൾ ദീപങ്ങളുടെ ഉത്സവമാണ്. ഇരുട്ടിൽ നിന്ന് വെളിച്ചത്തിലേക്ക് കടന്നു വരുന്ന ആശയമെല്ലാം നല്ലത് തന്നെ. അതുകൊണ്ടാണ് നരകാസുരനെ നിഗ്രഹിച്ചു കൃഷ്ണൻ, അതിൻ്റെ അനുസ്മരണം എന്ന് പറയുന്നു. സീത അയോധ്യയിൽ രണ്ടാം വട്ടം വന്നു എന്ന് പറയുന്നു. ഈ കഥകളെല്ലാം അവിടെ നിൽക്കട്ടെ. നമുക്ക് യഥാർത്ഥത്തിൽ മഹർഷിമാർ തന്ന കഥകളിലേക്ക് വരാം. എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്കറിയാം സൂര്യൻ നീചം ചെയ്യുന്നത് തുലാമാസത്തിലാണ്. അപ്പോൾ തുലാമാസത്തിൽ നീചം കഴിഞ്ഞ സൂര്യൻ വൃശ്ചികം ഒന്നാം തീയതിയാണ് നീചം വിടുന്നത്. അപ്പോൾ തുലാമാസത്തിലെ നീചം അവസാനിച്ചു വരുന്ന ആ സമയത്ത് വരുന്ന അമാവാസി, ഈ അമാവാസി കഴിഞ്ഞ് നിലാവ് കാണുക, അതാണ് യഥാർത്ഥത്തിലുള്ള ദീപാവലി. സൂര്യൻ്റെ നീചം കഴിഞ്ഞ് വീണ്ടും പുതിയ പ്രതീക്ഷകൾ നൽകിക്കൊണ്ട് സൂര്യൻ്റെ യാത്ര. നമ്മളെപ്പോഴും പറയും മേടത്തിൽ ഉച്ചം ചെയ്യുന്നു, അത് നമ്മൾ വിഷുവൽ പുണ്യദിനമായിട്ട് ആചരിക്കുന്നു. തുലാമിൽ ഇതേപോലെ തന്നെ നീചം ചെയ്യുന്നു, അന്ന് നമ്മൾ വിഷുവൽ പുണ്യദിനം ആചരിക്കുന്നില്ല. ഒന്ന് സൂര്യൻ്റെ ജനനം കാണിക്കുന്നു, മറ്റൊന്ന് നാശം കാണിക്കുന്നു. അപ്പം നാശം കഴിഞ്ഞ് അടുത്ത പുലരിയിലേക്കുള്ള ഒരു കാൽവയ്പ്പിൽ കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന നിലാവ്, അതാണ് കൃത്യമായി പറഞ്ഞാൽ ദീപാവലി, പ്രകൃതി ഒരുക്കുന്ന ദീപാവലി. അപ്പോൾ ഇവിടെ പൂർവികമായിട്ട് ഏതെങ്കിലും ഒരു വിദ്വാന് പറ്റിയ മണ്ടത്തരം. കാരണം ഇപ്പോൾ ദീപാവലി ആഘോഷിക്കുന്നത് കറുത്തവാവിൻ്റെ അന്നാണ്. നിങ്ങൾക്ക് തന്നെ അറിയാം, നമ്മൾ തന്നെ പല പ്രോഗ്രാമിലും പറഞ്ഞു, കറുത്തവാവിൻ്റെ അന്ന് ഗണപതി ഹോമം പോലും അരുത്, ദേവതകൾക്ക് ശക്തി ഉണ്ടാകില്ല, നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് ഫലവും ഉണ്ടാകില്ല. ഇപ്പോൾ ലക്ഷ്മി പൂജ ചെയ്താൽ എന്തായിരിക്കും അവസ്ഥ? ഇതുതന്നെ ക്ഷുദ്രകർമ്മങ്ങൾ ചെയ്യുന്നതിന്
അമാവാസി കറുത്തവാവ് വളരെ നല്ലത്. ഭദ്രയ്ക്ക് ഉരുതി കൊടുക്കുന്നതിനെല്ലാം ഉത്തമമായ ദിവസം തന്നെ അമാവാസി. അപ്പോൾ ഇവിടെ സംഭവിച്ചെന്താണ്? സംഭവിച്ചത് ഏതെങ്കിലും ഒരു വിദ്വാന് ഒരു ദിവസം മാറിപ്പോയിട്ടുണ്ടാകും. ആ മാറിപ്പോയത് പിൽക്കാലത്ത് ഫോളോ ചെയ്ത് പിന്നാലെ വന്നു. അപ്പോൾ ഇവിടെ മുസ്ലിങ്ങൾ അവർക്ക് നിലാവ് കണ്ട് പെരുന്നാൾ ആഘോഷിക്കുന്നുണ്ട്. അമാവാസി തന്നെ അവരുടെ നോയമ്പൊക്കെ കഴിഞ്ഞിട്ട് നിലാവ് കാണുക. ഈ നിലാവ് കാണുക എന്ന് വെച്ചാൽ അമാവാസി കഴിഞ്ഞാൽ പിറ്റേ ദിവസം പ്രഥമ ആരംഭിക്കുമ്പോൾ നിലാവ് കണ്ടിരിക്കും. അപ്പോൾ അവർക്ക് അവരുടെ വലിയ പുള്ളി കണ്ടാലേ അത് അംഗീകരിക്കുകയുള്ളൂ. അത് ചില കച്ചവട കേന്ദ്രങ്ങളെ ആസ്പദമാക്കിയിട്ട് മാത്രമേ അവർക്ക് നിലാവ് കാണുകയുള്ളൂ. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഈ ചന്ദ്രൻ്റെ പൗർണമിയും അമാവാസിയുമെല്ലാം നമ്മളല്ല നിയന്ത്രിക്കുന്നത്, പ്രകൃതി ശക്തികൾ തന്നെയാണ്. കൃത്യമായിട്ട് തന്നെ മഹർഷീശ്വരന്മാർ പൂർവികമായിട്ട് ഗണിച്ചു വച്ചിരിക്കുന്ന അതേ കണക്കിലൂടെ തന്നെയാണ് ഇപ്പോഴും കടന്നു പോകുന്നത്. അപ്പോൾ നമ്മൾ അറിയുക, ദീപാവലി എന്നാൽ സൂര്യൻ നീചം കഴിഞ്ഞു വന്ന് കറുത്ത വാവ് കഴിഞ്ഞു വരുന്ന ആദ്യത്തെ പ്രഥമ, അതായത് നിലാവ് കാണുന്ന ആ ദിവസമാണ് പ്രകൃതി ഒരുക്കുന്ന ദീപാവലി ദിവസം. അപ്പോൾ ഇവിടെ തെറ്റുന്നു, ഒരു ദിവസം പിന്നോട്ട് മാറി കറുത്ത വാവിൻ്റെ അന്ന് ആഘോഷങ്ങൾ കൊണ്ടാടുന്നു. അപ്പോൾ മണ്ടത്തരങ്ങൾ നിങ്ങൾ തിരിച്ചറിയുക. യഥാർത്ഥ ജ്യോതിഷ വഴികളിലൂടെ സഞ്ചരിച്ചാൽ എല്ലാവർക്കും, കൈകാര്യം ചെയ്യുന്നവർക്കും ഫോളോ ചെയ്യുന്നവർക്കും തീർച്ചയായിട്ടും ഈശ്വരൻ തരുന്ന ഈ സൗഭാഗ്യ ജീവിതം നല്ല രീതിയിൽ തന്നെ ഉപയോഗിച്ച് തീർക്കാൻ സാധിക്കും. യാഥാർത്ഥ്യങ്ങൾ തിരിച്ചറിയുക, ഉൾക്കൊള്ളുക. നമ്മുടെ ജ്യോതിഷ പഠന ക്ലാസ്സുകളിലേക്ക്, ഓൺലൈൻ ക്ലാസ്സുകളിലേക്ക് താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് കൃത്യമായ അറിവുകൾ സ്വീകരിച്ചാൽ അത് ജനസമക്ഷങ്ങൾക്ക് പകർന്നു കൊടുത്താൽ നല്ല ഒരു മാറ്റം നമ്മുടെ രാജ്യത്തിന് ഉണ്ടാക്കാൻ സാധിക്കും, നമ്മുടെ ജീവിതത്തിനും ഉണ്ടാക്കാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യം കൂടി തിരിച്ചറിയുക. ഇന്നത്തെ പ്രണവം ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.